അതിൽ നിന്ന് എനിക്കിത് കിട്ടി. കൃഷ്ണയുടെ പേഴ്സാണെന്നാ തോന്നുന്നേ. കൃഷ്ണയെ ഈ അപകടത്തിൽ നിന്ന് രക്ഷിക്കാൻ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. സമയം കിട്ടുമ്പോഴൊക്കെ വിളിക്കണേ മോനെ, എനിക്ക് നീ എൻ്റെ അഭിമാനെ പോലെ തോന്നുന്നത്. ആ അമ്മേനെ അമ്മയുടെ അഭിമാനെ തന്നെ കരുതിക്കോ. ഇനി നീ അല്ലെന്ന് പറയില്ലല്ലോ. എൻ്റെ മോനല്ലേ നീ. എപ്പോഴെങ്കിലും വിഷമിച്ചിരുന്നാൽ നിനക്കത് വിഷമാവും. എനിക്ക് വേദനിക്കുമ്പോ നിനക്കും വേദനിക്കാറുണ്ട്. ആരെങ്കിലും എന്നോട് മോശമായി പെരുമാറിയ നീ അവർക്ക് അതിനുള്ള ശിക്ഷ ഉറപ്പായും കൊടുക്കും. എന്നാൽ ഇത് മാത്രം സമ്മതിക്കില്ല. ഞാൻ നിന്റെ അമ്മയാണെന്ന് എപ്പോഴും നീ എന്നെ കുറിച്ച് ചിന്തിക്കുന്നു. ആഹാരം എന്റെ കൈകൊണ്ട് തന്നെ വേണം. പക്ഷെ ഒരു കാര്യം മാത്രം സമ്മതിക്കില്ല. പേഴ്സിനകത്ത് ഇതെല്ലാം സൂക്ഷിച്ചു വെക്കാം. എന്നാലും പറയരുത് ഞാൻ നിന്റെ അമ്മയാണെന്ന്. ശരി, 21 വർഷം ഈ അമ്മ നിന്റെ ഓർമ്മകളുമായി ജീവിച്ചു. നീ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവൻ ജീവനോടെ ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞേനെ. പിന്നെ നോക്ക്, അവനൊന്നും മിണ്ടുന്നില്ല. പക്ഷെ എന്റെ മുന്നിൽ തന്നെ നിപ്പുണ്ട്. പക്ഷെ ഒരു കാര്യം, ഞാൻ അമ്മയാണെന്ന് പറയുന്നില്ല. സാരമില്ല, 21 വർഷം കഴിഞ്ഞു. ഇനി ഒരു 5-6 വർഷം കൂടിയെ കാണൂ. അതിൽ കൂടുതലൊന്നും ഞാൻ ജീവനോട് ഉണ്ടാവില്ല. Oh, my God.
കഴിഞ്ഞ 21 വർഷം എന്റെ അമ്മയില്ലാതെ അമ്മയുടെ ഓർമ്മകളായിട്ട് ജീവിക്കായിരുന്നു. കഴിഞ്ഞ 21 വർഷമായിട്ട്. പക്ഷെ ഇനി വയ്യ, ഇനി വയ്യമ്മ, ഇനി ഒരു നിമിഷം പോലും. വിക്രം സാർ, വിവാഹത്തിന്റെ മുഹൂർത്തം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വരനോട് വരാൻ പറയും. ഈ മുഹൂർത്ത സമയത്ത് കൃഷ്ണൻ എവിടെ പോയതാ? ഇനി അവൻ എന്തെങ്കിലും കാരണത്താൽ ഇതിൽ നിന്നും പിന്മാറിയതായിരിക്കും. ഇനി നോക്കട്ടെ ഈ കൃഷ്ണ എങ്ങനെയാ കല്യാണം കഴിക്കുന്നതെന്ന്. ഈ വിവാഹത്തിന്റെ ആഘോഷവും പിന്നെ കൃഷ്ണയുടെ സന്തോഷവും ദുഃഖത്തിൽ അഴുത്താനുള്ള സമയമായിരിക്കുന്നു. എനിക്കെല്ലാം ഓർമ്മ വന്നു.
വിരലുകളിൽ മാത്രം അവശേഷിക്കുന്ന അല്പജീവൻ ഇങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്. ആദ്യം ശബ്ദം നഷ്ടപ്പെട്ടു, ഇനി ബാക്കിയുള്ള ജീവനും കൂടെ നഷ്ടപ്പെടുന്നു. ഇപ്പൊ എനിക്ക് എല്ലാം ഓർമ്മ വന്നു. ആരാ എന്നെ ചതിച്ചതെന്ന്? സുധീരേട്ടൻ ഇത് എവിടെ പോയതാ? ഇനി ലേറ്റ് ആവേ ഉള്ളൂ. നോക്കിക്കും, പാവം കിട്ടും നിങ്ങക്ക്. ആ സമീറ, അപ്പ നീ ഇതൊക്കെ ചെയ്തല്ലേ? എന്താ വേണ്ടത്? നിനക്ക് എന്താ വേണ്ടെന്ന്? കൃഷ്ണ, എനിക്ക് വേണ്ടത് നിന്റെ സ്നേഹം മാത്രമാണ്. നിന്നെയാണ് വേണ്ടത്, മറ്റൊന്നും എനിക്ക് വേണ്ട. കൃഷ്ണ പ്ലീസ്, ഞാൻ പറയുന്ന ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്ക. നിന്നെ മനസ്സിലാക്കിയിട്ടുള്ളവർ ആരും തന്നെ സമീറ. നിന്റെ ഈ വാക്ക് കേട്ട് മയങ്ങില്ല. പിന്നെ ഓർത്തോ, ഇതെങ്ങാനും വിക്രാന്ത് അറിഞ്ഞ പിന്നെ നിന്റെ കാര്യം എന്താവുമെന്ന്. കൃഷ്ണ, നീ എന്റെ മനസ്സിലുള്ളത് വിക്രാന്തിനോട് പറയാതിരുന്നത് പോലെ ഞാൻ ഒരിക്കലും നിന്റെ ഒരു കാര്യം വിക്രാന്തിനെ അറിയിക്കില്ല. പിന്നെ കൃഷ്ണ, നീ തന്നെ പറഞ്ഞിട്ടുള്ളതല്ലേ നീ എന്നെ ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നുവെന്ന്. ഞാൻ പോകാനുള്ള എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് രണ്ടുപേർക്ക് നാളെ രാവിലെ തന്നെ പോവാം. ആർക്കും കണ്ടുപിടിക്കാൻ പറ്റാത്തടുത്ത് പോവാം കൃഷ്ണ, പോവാം കൃഷ്ണ. ഇപ്രാവശ്യം ഒരു തടസ്സം ഉണ്ടാവില്ല. ഇനി നീ എന്തൊക്കെ തന്നെ പറഞ്ഞാലും ഇനി ഞാൻ ഒരിക്കലും നിന്റെ വാക്കുകൾ വിശ്വസിക്കില്ല. എന്നെ ഇതുപോലെ ഉപദ്രവിക്കാനല്ലാതെ നിന്നെ കൊണ്ട് ഒന്നിനും സാധിക്കില്ല. പിന്നെ എന്റെ സ്നേഹം, അത് നിനക്ക് ഒരിക്കലും കിട്ടില്ല. സമീറ, എന്നെ പോകാൻ അനുവദിക്ക. ഒരിക്കലും ഇല്ല കൃഷ്ണ, ഇപ്പൊ നീ ഇവിടെ നിന്ന് പോയാൽ ശരിയാവില്ല. സമീറ, എന്നെ വിടാനാ പറഞ്ഞത്? ഞാൻ ഇവിടെ നിന്ന് രക്ഷപ്പെടുകയാണെങ്കിൽ പിന്നെ നിനക്ക് ഒരിക്കലും ഒരു ജീവിതം ഉണ്ടാകില്ല സമീറ. പിടിക്കൂനെ. എനിക്ക് ഇന്ന് നിന്നെ വിടാനാവില്ല സുധീർ. ഇന്ന് ഞാൻ നിന്നെ പോകാൻ അനുവദിച്ച നീ ഭവതിയോടും കാവ്യയോടും ചെന്ന് എല്ലാം പറയും. അത് വളരെ പ്രശ്നങ്ങളുണ്ടാക്കും. ഇന്നത്തെ ദിവസം എനിക്കെന്റെ കാവ്യ സങ്കടപ്പെടുന്നത് കാണാനാവില്ല. നീ പേടിക്കൊന്നും വേണ്ട. അഥവാ നീ ഇവിടുന്ന് പുറത്തിറങ്ങാനെങ്ങാനും ശ്രമിച്ച നിനക്കറിയാലോ ഈ വിക്രാന്തിനോട് കളിച്ച അതിനുള്ള ശിക്ഷ എന്തായിരിക്കുമെന്ന്. ഇവനെ നന്നായിട്ടൊന്ന് ശ്രദ്ധിച്ചോളണം. കടത്തി വിടില്ലെങ്കിൽ പിന്നെ ഞങ്ങൾ എന്തിനാ വിളിപ്പിച്ചത്? Thank you.
വിക്രാന്ത് സാർ വിവാഹത്തിന്റെ മുഹൂർത്തം അടുത്തുകൊണ്ടിരിക്കുകയാണ്. വരനോട് വരാൻ പറയും. കൃഷ്ണ ഇത് എവിടെ പോയതാ? ഈ മുഹൂർത്ത സമയത്ത് കൃഷ്ണ ഇത് എവിടെ പോയതാ? ഇനി അവൻ എന്തെങ്കിലും കാരണത്താൽ ഇതിൽ നിന്നും പിന്മാറിയതായിരിക്കും. മോനെ, ഞാൻ ആദ്യമേ നിന്നോട് പറഞ്ഞതാ ഈ കൃഷ്ണൻ നമ്മുടെ കാവ്യക്കൂട്ടം ചേർന്നവനല്ലെന്ന്. അവൻ പോയെങ്കിൽ അത്രയും നന്നായെന്ന് കരുതിയാ മതി. എവിടെയെങ്കിലും പോയി തൊലയട്ടെ അവൻ. ബോഡിഗാർഡ്സ്, നിങ്ങൾ എന്തായി നോക്കി നിൽക്കുന്നത്? പോയി നോക്ക് കൃഷ്ണ എവിടെയെന്ന്. എനിക്കറിയാം കൃഷ്ണ, നീ എന്നെ ഇങ്ങനെ പാതി വഴിയിൽ ഉപേക്ഷിച്ച് പോവുകയില്ലെന്ന്. ഭഗവാനെ, കൃഷ്ണയ്ക്ക് ഒരു അബദ്ധം വരുത്തല്ലേ. സമീറ, നമ്മുടെ കുടുംബത്തിന്റെ അഭിമാനം കുറച്ച് ദിവസങ്ങളെ ഇല്ലാതായിക്കൊണ്ടിരിക്കുക. ഇന്ന് കൃഷ്ണ വരാതിരുന്നാൽ അത് നമ്മുടെ മുഖത്ത് കരിവാരി തേക്കുന്നതിന് തുല്യം. അഥവാ നീ ഇതിൽ നിന്ന് പിന്മാറി എന്റെ മോള് കാവ്യയെ ചതിച്ച ഈ വിക്രാന്ത് ഇന്നത്തെ ദിവസം നിന്റെ അവസാന ദിവസമാക്കും. വിക്രാന്ത് സാർ, സമയം ഇപ്പൊ തന്നെ വളരെ വൈകി. ഇന്നിനി കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സാർ എല്ലായിടത്തും നോക്കി, കണ്ടില്ല. എങ്കിൽ പോയി എല്ലായിടത്തും ഒന്നുകൂടെ നോക്ക, നിൽക്കുന്നെന്തിനാ? ശരി സാർ. വിക്രാന്ത് സാർ, സമയം ഇപ്പൊ തന്നെ വളരെ വൈകി. ഇന്നിനി കല്യാണം നടക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നിൽക്കൂ.
ഈ വിവാഹം നടക്കും. കൃഷ്ണ, ഇതെന്താ പറ്റിയേ? ആരാ നിന്നോട് ചെയ്തത്? സാറിന് ശത്രുക്കൾക്ക് ഒരു കുറവുമില്ലല്ലോ. അവരിലൊരാളാ ഇത് ചെയ്തത്. കൃഷ്ണന്റെ പേരെന്താ ഇപ്പൊ പറയുന്നേ? കാരണം ആ പേര് ഇന്ന് വരെ സാറിന് ദോഷം മാത്രമേ ചെയ്തിട്ടുള്ളൂ. എന്റെ ഈ അവസ്ഥയ്ക്ക് കാരണം ആ കൃഷ്ണയാണ്.